For the beam with loading shown in figure, determine the reaction at the support. ഇതിൽ രണ്ട് സപ്പോർട്ട് ഉണ്ട്, രണ്ട് എൻറ്റിൽ. അപ്പോൾ എയിൽ ഒരു സപ്പോർട്ട് ഉണ്ട്. സാധാരണ നമ്മൾ റിയാക്ഷൻസ് സിംഗിൾ ആയിട്ടാണ് വരയ്ക്കാറ്, പക്ഷേ ഇവിടെ ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ആംഗിൾ വന്നതുകൊണ്ട് ആർ എ എക്സ് ആർ എ വൈ എന്ന് പറഞ്ഞ് രണ്ട് ഡയറക്ഷനിലായിട്ട് വരച്ചു. ഇനി 100 kN ഇൻക്ലൈൻഡ് ആയതുകൊണ്ട് അതിൻ്റെ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ കമ്പോണൻ്റ് എഴുതുക, അതായത് സൈൻറ്റിങ് കോസിൻ്റെ കമ്പോണൻ്റ് ആക്കിയിട്ടാണ് എഴുതുക. അപ്പോൾ ആംഗിൾ കെടുക്കുന്നത് ഈ എയും ബിയും ഒക്കെ ഉള്ള ആ ലൈനിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, 100 cos 45 ആ ലൈനിൽ വരയ്ക്കും. ഇനി വെർട്ടിക്കലായിട്ട് 100 sin 45 എന്ന് കൊടുക്കും. ഇനി 150 kN അതേപോലെ തന്നെ എഴുതി. ഇനി സെക്കൻഡ് സപ്പോർട്ട് വരുന്ന ഭാഗത്ത് നമുക്കൊരു ആംഗിള് തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്, കോസ് കമ്പോണന്റും സൈൻ കമ്പോണന്റും ഉണ്ടാവും. അപ്പൊ ആംഗിള് നമുക്ക് വെർട്ടിക്കലിന് അടുത്താണ് കിടക്കുന്നത്, അതുകൊണ്ട് വെർട്ടിക്കൽ കമ്പോണന്റ് ആർ ബി കോസ് 26.56 ആയി വരും. ഹൊറിസോണ്ടൽ എന്താവും, ആർ ബി സൈൻ 26.56 ആവും. ഇനി നമുക്ക് പ്രോബ്ലം എങ്ങനെ ചെയ്യാൻ നോക്കാം. പ്രോബ്ലം ചെയ്യാൻ എന്താ ചെയ്യാറ്, നമ്മൾ ഫസ്റ്റ് സം ഓഫ് എഫ് എക്സ് ഈക്വൽ ടു 0. ഇവിടെ എഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഡയറക്ഷനിലുള്ള ഫോഴ്സ് ആണ്. ഫസ്റ്റ് ആർ എ എക്സ്, അത് പോസിറ്റീവ് ആയി എടുത്തു, അത് റൈറ്റ് സൈഡിലേക്ക് ആയതുകൊണ്ട്. ഇനി നെക്സ്റ്റ് മൈനസ് 100 cos 45, സോറി പ്ലസ് 100 cos 45, അതും റൈറ്റ് സൈഡിലേക്കാണ് വരുന്നത്. ഇനി എന്ത് ചെയ്യും, മൈനസ് ആർ ബി സൈൻ 26.56, അത് ലെഫ്റ്റിലേക്ക് ആയതുകൊണ്ട് അത് നെഗറ്റീവായി. ഇനി അപ്പം നമുക്ക് ആർ എ എക്സ് ഇതിൽ നിന്ന് എങ്ങനെ എഴുതാം, ആർ എ എക്സ് ഈക്വൽ ടു ആർ ബി സൈൻ 26.56 മൈനസ് 100 cos 45 എന്ന് കിട്ടും അല്ലേ. ഇനി ഇതുപോലെ സം ഓഫ് എഫ് വൈ ഈക്വൽ ടു 0. വൈ ഡയറക്ഷൻ്റെ ഏതൊക്കെ ഉണ്ട്, ആർ എ വൈ, അത് പോസിറ്റീവ് ആണ്, കാരണം മുകളിലേക്കാണ് ഡയറക്ഷൻ. മൈനസ് 100 sin 45, അത് താഴത്തേക്കാണ് ഡയറക്ഷൻ. മൈനസ് 150, അതും താഴത്തേക്കാണ്. ഇനി പ്ലസ് ആർ ബി കോസ് 26.56 ഈക്വൽ ടു 0. ദൻ ആർ എ വൈ ഈക്വൽ ടു 100 sin 45 പ്ലസ് 150 മൈനസ് ആർ ബി കോസ് 26.56. ഇനി സം ഓഫ് മൊമെന്റ്സ് ഈക്വൽ ടു 0. ഇത് എ എന്ന് പറഞ്ഞ പോയിന്റിനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എയിലെ ഫോഴ്സസ് എടുക്കില്ല, കാരണം എന്താ, ഫോഴ്സിന്റെ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് മൊമെന്റ്. അപ്പോൾ എയിൽ നിന്ന് തന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് വരില്ലല്ലോ അവിടുത്തെ ഫോഴ്സിന്, അതുകൊണ്ട് ആ ഫോഴ്സസ് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നെക്സ്റ്റ് വരുന്നത് മൈനസ് 100 sin 45 ഇൻറ്റു അവിടുത്തെ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എത്ര എയിൽ നിന്ന്, 1 meter, പ്ലസ് 150, സോറി പ്ലസ് അല്ല ഇവിടെ മൈനസ് ആണ് നമുക്ക് വരിക. അപ്പം മൈനസ് 150 ഇൻറ്റു അവിടെ നിന്നുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എത്ര വരിക, 2.5 പ്ലസ് 1 എന്ന് കിട്ടും. ഇനി പ്ലസ് നെക്സ്റ്റ് എന്താ, ആർ ബി കോസ് 26.56 ഇൻറ്റു ടോട്ടൽ ഡിസ്റ്റൻസ് എയിൽ നിന്ന്, 1 plus 2.5 plus 1.5 എന്നാണ് വരുന്നത്. മൈനസ് 100 sin 45 മൈനസ് 150 ഇൻറ്റു 3.5 പ്ലസ് ആർ ബി കോസ് 26.56 ഇൻറ്റു 5 ഈക്വൽ ടു 0 എന്നാണ് വരുന്നത്, കാരണം എന്താ, സം ഓഫ് മൊമെന്റ്സ് ഈക്വൽ ടു 0 എന്നാണ്. അപ്പോൾ ആർ ബി ഈക്വൽ ടു 100 sin 45 പ്ലസ് 150 ഇൻറ്റു 3.5 ഡിവൈഡഡ് ബൈ കോസ് ഓഫ് 26.56 ഇൻറ്റു 5, ദാറ്റ് ഈസ് ഈക്വൽ ടു 133.19 എന്നാണ് വരുന്നത്. ഇനി ആർ എ എക്സ് കണ്ടുപിടിക്കാൻ അവിടെ നമ്മൾ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, അതെന്താണ്, ആർ ബി സൈൻ 26.56 മൈനസ് 100 cos 5. അപ്പൊ ആർ ബി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആർ ബിയുടെ യൂണിറ്റ് കിലോ ന്യൂട്ടനാണ്, കാരണം എല്ലാം കിലോ ന്യൂട്ടനിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോ ആർ എ എക്സ് ഈക്വൽ ടു എന്തെന്നായി,
133.19 sine 26.56 minus 100 cos 45. That is equal to minus 11.15 kilonewton. അപ്പൊ ആർ എ എക്സ് കിട്ടി. ഇതുപോലെ തന്നെ ആർ എ വൈക്ക് നമുക്ക് എന്തുണ്ട് അവിടെ ഇക്വേഷനില്ലേ, അതിൽ അപ്ലൈ ചെയ്യുക. ദെൻ ആർ എ വൈ ഈക്വൽ ടു 100 സൈൻ 45 പ്ലസ് 150 മൈനസ് 133.19 കോസ് 26.56. ദാറ്റ് ഈസ് ഈക്വൽ ടു 101.57 കിലോന്യൂട്ടൺ. ആർ എ എക്സും ആർ എ വൈ കണ്ടിട്ടില്ല, നമുക്ക് ഏടെ റിയാക്ഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. ദെൻ ആർ എ വിൽ ബി ഈക്വൽ ടു റൂട്ട് ഓഫ് ആർ എ എക്സ് സ്ക്വയർ പ്ലസ് ആർ എ വൈ സ്ക്വയർ എന്നാണ് ചെയ്യുക. ദാറ്റ് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 11.15 സ്ക്വയർ പ്ലസ് 101.57 സ്ക്വയർ. Then, which is equal to 102.18 kilonewton. ഇനി പാറ അതിന്റെ ഇടയിലാണ് മനസ്സിലായി. ഇനി ഒപ്പം ആംഗിൾ കണ്ടുപിടിക്കണം. തീറ്റ ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് ഓഫ് ആർ എ വൈ ഡിവൈഡഡ് ബൈ ആർ എ എക്സ്. ദാറ്റ് ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് ഓഫ് 101.57 divided by 11.15. That is equal to 83.73 degree. അത് നമുക്ക് ശരിക്കും ഇങ്ങനെ നമ്മളിവിടെ ആർ എ എക്സും ആർ എ വൈ എന്നും പറഞ്ഞിട്ടാണ് റിയാക്ഷൻ എടുത്തതെങ്കിലും നമ്മുടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു ആംഗിളിലാണ് ഇത് ആർ എ ആക്ട് ചെയ്യുന്നുണ്ടാവുക. ആ ആരയുടെ വാല്യൂ ആണ് നമ്മളിപ്പോ കണ്ടുപിടിച്ചത്. ഈ ഇവിടെ വരുന്ന ഈ ആംഗിൾ ആണ് എന്ത് 83.73. അത്രയാണ് ഈ പ്രോബ്ലം വരുന്നുള്ളൂ.